Hi friends, Diliz vlog-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വർക്കല അച്ചൂസ് ഡയറി ഫാമിലാണ്. അതിന്റെ കുറേ കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. ഡയറി ഫാം എന്ന ആശയം അല്ലെങ്കിൽ ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹമുള്ളവർ നേരെ പോയി ഡയറി ഫാം തുടങ്ങിയല്ല വേണ്ടത്. നമ്മുടെ നാട്ടിലും പുറത്തുമുള്ള പല ഫാമുകളും വിസിറ്റ് ചെയ്ത് കാര്യങ്ങൾ പഠിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കി ആദ്യം 2-3 പശുക്കളെ മാത്രം വളർത്തി അതിൻ്റെ ബുദ്ധിമുട്ടുകളും പോരായ്മകളും മനസ്സിലാക്കി ഘട്ടം ഘട്ടമായിട്ട് വേണം ഡയറി ഫാം തുടങ്ങാൻ. ഫാം തുടങ്ങുന്നതിന് പഞ്ചായത്ത് ലൈസൻസ് എടുക്കണം. കൂടാതെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ലൈസൻസും എടുക്കണം. പ്രധാനമായും 5 ബുദ്ധിമുട്ടുകളാണ് ഡയറി ഫാം തുടങ്ങുന്നവർ നേരിടുന്നത്. 1. ഫീഡിൻ്റെ കോസ്റ്റ്. കാലിത്തീറ്റയ്ക്ക് ഇപ്പോൾ നല്ല വിലയാണ്. പച്ചപ്പുല്ലിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തണം. 2. കന്നുകാലികൾക്കുണ്ടാകുന്ന അസുഖം. പ്രധാനമായും കുളമ്പ് രോഗവും അകിടവീക്കവുമാണ് കന്നുകാലികൾക്കുണ്ടാകുന്ന അസുഖം. 3. ലേബർ. തൊഴിലാളികളുടെ വേതനം ഇപ്പോൾ വളരെ കൂടുതലാണ്. 4. കാലാവസ്ഥ വ്യതിയാനം. 5. പശുക്കൾക്ക് ചെന പിടിക്കാത്തത്. ഇതൊക്കെ ഡയറി ഫാം തുടങ്ങുന്നവർ നേരിടേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളികളാണ്. ഡയറി ഫാം തുടങ്ങുന്നവർ അതിൻ്റെ എല്ലാ പണിയും അറിഞ്ഞിരിക്കണം. ഫാം തുടങ്ങി തൊഴിലാളികളെ ഏൽപ്പിച്ചിരുന്നാൽ ഒരിക്കലും ഫാം ലാഭമാവില്ല. പശു വളർത്തൽ ലാഭമാവില്ല. കൂടെ നിന്ന് നല്ല ഫാം മാനേജ്മെൻ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും പശു വളർത്തൽ അല്ലെങ്കിൽ ഒരു ഡയറി ഫാം ഒരു നല്ല ലാഭമാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്താൽ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. താങ്ക് യു ഫോർ വാച്ചിങ്.